ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം നേരുന്നു. പ്രിയപ്പെട്ടവരെ, ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ കൃപ അനന്തമാണ്. അത് ഓരോ പ്രഭാതത്തിലും നമുക്ക് തരുന്നത് വലിയ ആശ്വാസത്തിൻ്റെയും വലിയ അനുഗ്രഹത്തിൻ്റെയും വലിയ കൃപയുടെയും അനുഭവങ്ങളാണ് നമുക്കായി നൽകിത്തരുന്നത്. വിശുദ്ധ ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം 18:35-43 വരെയുള്ള തിരുവചന ഭാഗം, കർത്താവ് യേശുമിശിഹ ഒരു കുരുടനെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. ആ ഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ ജെറിക്കോയെ സമീപിച്ചപ്പോൾ ഒരു കുരുടൻ വഴിയരികിലിരുന്ന് ഭിക്ഷയായിച്ചിരുന്നുണ്ടായിരുന്നു. ജനക്കൂട്ടം കടന്നുപോകുന്ന ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് അവൻ അന്വേഷിച്ചു. നസറയനായ യേശു കടന്നുപോകുന്നുവെന്ന് അവർ പറഞ്ഞു. യേശു കടന്നുപോകുന്നത് അറിഞ്ഞിട്ട് ഈ അന്ധനായ മനുഷ്യൻ ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്: ദാവീദിൻ്റെ പുത്ര, എന്നോട് കരുണയായിരിക്കണം. യേശുവേ, ദാവീദ് പുത്ര, എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് ഈ മനുഷ്യൻ കരയുകയാണ്. അവിടെ ധാരാളം മനുഷ്യരുണ്ടായിരുന്നു. വലിയൊരു ജനക്കൂട്ടം അവിടെ സന്നിഹിതരായി. ആ ജനക്കൂട്ടത്തിൽ ഈ മനുഷ്യൻ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് കരയുമ്പോൾ അവിടെ കൂടിയിരുന്ന പല മനുഷ്യരും ഈ മനുഷ്യനോട് ഇടപെട്ടതും യേശു ക്രിസ്തു ആ മനുഷ്യനോട് ഇടപെട്ടതും എങ്ങനെയാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നന്നായി. അക്കൂട്ടത്തിലുണ്ടായിരുന്ന പലരും അവനെ പരിഹസിച്ചപ്പോൾ, അവനെ ശകാരിച്ചപ്പോൾ, അവനെ കുത്തുവാക്ക് പറഞ്ഞ് അവനെ പരിഹസിച്ച് മാറ്റി നിർത്തിയപ്പോൾ യേശു ക്രിസ്തു ആ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഇടപെട്ടത് വളരെ സൗഹൃദമായി, വളരെ സന്തോഷമായി, അവനിലേക്ക് ആശ്വാസം പകർന്നുകൊണ്ടാണ് കർത്താവ് ആ മനുഷ്യനെ ജീവിതത്തിൽ ഇടപെട്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ ചില പ്രയാസങ്ങൾ വരുമ്പോൾ, ചില പ്രതിസന്ധികൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ആയിരിക്കുന്ന സമൂഹത്തിൽ ചില മനുഷ്യരുടെ വിഷയങ്ങളിൽ നാം ഇടപെടുമ്പോൾ എങ്ങനെയാണ് നാം അവരുടെ വിഷയത്തിൽ ഇടപെടുക, എങ്ങനെയാണ് നാം സമൂഹത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇടപെടുക എന്ന് നാം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഈ പ്രഭാത അന്ധനായ മനുഷ്യൻ കരഞ്ഞപ്പോൾ കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ പോലും അവനെ ശകാരിച്ച് മാറ്റി നിർത്തി. മറ്റു ചിലർ അവനെ പരിഹസിച്ചു. മറ്റു ചിലർ അവനെ അവിടെ നിന്ന് മാറ്റി നിർത്തുവാൻ പരിശ്രമിച്ചു. എന്നാൽ കർത്താവ് അവിടെ നിന്നിട്ട് അവനെ വിളിച്ച് അവൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് അവൻ്റെ ജീവിതത്തിൽ വേണ്ടതെന്താണ് എന്ന് തിരക്കി അവന് നൽകിക്കൊടുത്തു. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൻ്റെ ഈ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതുകൊണ്ടാണ് ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ക്രിസ്തുവിൻ്റെ മനോഭാവം നമ്മളിൽ ഉണ്ടാകട്ടെ, ക്രിസ്തുവിൻ്റെ ഭാവം നമ്മിൽ ഉണ്ടാകട്ടെ എന്ന് ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുവാൻ, നമ്മോട് പറയുവാൻ കാരണമതാണ്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ മനോഭാവത്തിൽ ഇടപെടുവാൻ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടുന്നത് ക്രിസ്തു ചെയ്തതുപോലെ ഇടപെടുവാൻ ഈ പ്രഭാതത്തിൽ നമുക്ക് സാധിക്കട്ടെ. നമ്മൾ ഓരോ ജീവിത സാഹചര്യങ്ങളിൽ, ഓരോ മേഖലകളിൽ ഇടപെടുമ്പോൾ, ഓരോ കാര്യങ്ങളിലും ഓരോരുത്തരുമായി ഇടപെടുമ്പോൾ അവരോട് ഇടപെടുന്നത് ക്രിസ്തു ഇടപെട്ടതുപോലെ, ക്രിസ്തു അവരുടെ ഇടയിൽ ചെയ്തതുപോലെ നമുക്കും പ്രവർത്തിക്കാൻ ഇടയാകട്ടെ. ഈ പ്രഭാതത്തിൽ ക്രിസ്തുവിൻ്റെ മനോഭാവം നമ്മളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.